അമ്മെ കൊടുങ്ങല്ലൂരമ്മെ നമോസ്തുതെ നന്മകളെ കുന്ന കാളീശ്വരി ദുഃഖങ്ങളാലെ വലയുന്നോരെന്നെ നിൻ തിരുമുമ്പിൽ നിൽക്കാൻ അനുവദിക്കൂ ഉൾക്കൊണ്ടുകൊണ്ടു കുറിക്കുന്നതൊക്കെയും ദുഷ്കർമ്മനാശിനി സ്വീകരിക്കൂ കണ്ണുകൊണ്ടെനിക്കമ്മ തൻ ലീലകൾ കാണുവാൻ ദിവ്യമാം സിദ്ധിയേകൂ മാറാത്ത രോഗങ്ങൾ മാറ്റുന്നോരീശ്വരി തോരാത്ത കണ്ണീര് മാറ്റിടേണേ ഓരോ മനസ്സിലും ഞാനെന്ന ഭാവമാം ദാരുകണ്ണിന്നങ്ങുറഞ്ഞിടുമ്പോൾ അഷ്ടബാഹുക്കളിൽ ആയുധത്തോടമ്മ നിഗ്രഹിച്ചിടണേ ദാരുകനെ ദാരുകനെ കൊന്നു ശാന്ത സ്വരൂപിയായി കൊടുങ്ങല്ലൂർ കാവില് വാഴും അമ്മേ മടങ്ങില്ലൊരിക്കലും ഇവിടെ വന്നെത്തുന്ന ഭക്തന്റെ ആത്മാവ് കാവിൽ നിന്ന് അത്രയ്ക്കനുഗ്രഹ പൂർണിമ കിട്ടുന്ന ചൈതന്യധന്യമി സന്നിധാനം കണ്ണകി എന്നു വിളിക്കുന്നിതു ചിലർ കണ്ണിനു കണ്ണായൊരീശ്വരിയെ എന്തു വിളിച്ചാലും ആനന്ദ ചിത്തയായി ആശിസു നൽകുന്നു തമ്പുരാട്ടി ദാരുകനെന്നൊരു ക്രൂരനാം ദൈത്യനുണ്ടായിരുന്നു ആരിലും പേടി വിതച്ചു കൊണ്ടെങ്ങുമേ ഘോരനായുന്മത്തനായി വാണാൻ ധീരത പോരായിരുന്നു പലർക്കും ആ ദാരുകനോടൊന്നു കൊമ്പു കോർക്കാൻ ആസുരഭീതിയാൽ ആരാധകർ മഹാദേവനാം ശങ്കരൻ തന്റെ മുമ്പിൽ തുമ്പയും കൂവളപ്പൂക്കളും അർപ്പിച്ച് കുമ്പിട്ടു സങ്കടം ചൊല്ലിയപ്പോൾ ഭക്തരിൽ സക്തനാം ശ്രീ പരമേശന്റെ മുക്കണ്ണുമെല്ലെ തുറന്നു വന്നു ആയിരമായിരം അഗ്നികുണ്ഡങ്ങൾ തൻ ജ്വാലകൾ ഒന്നിച്ചു ചേർന്ന പോലെ നെറ്റിത്തടത്തിലെ കണ്ണിൽ നിന്നുണ്ടായി ഉഗ്ര തേജസ്വിയ ഭദ്രകാളി ദാരുക നിഗ്രഹം ചെയ്വതിനായിട്ടു പാരിൽ പിറന്നവൾ ലോകനാഥ ദാരുകനുണ്ടു വരമതയോ നിജയാകിയ കന്യ തൻ കൈകളാലേ അല്ലാതെ ഇല്ല മരണം അതുപോലെ പാടില്ല ചോര നിലത്തു വീഴാൻ വീഴുകിൽ ഓരോരോ രക്തത്തിൻ തുള്ളിയും മാറിടും ദാരുകനായി തന്നെ ചെന്നു വിളിച്ചു ലോകാംബിക ശൈവഭൂതങ്ങളുമൊത്തു കാളി
ദാരുക മന്ത്രിയ മഹിഷാസുരൻ സൈന്യം ഒന്നിച്ചു വന്നുരണം തുടങ്ങി. നിർദ്ദയം കൊന്നു മഹിഷനെ സത്വരം ശങ്കര നന്ദിനി ഭദ്രകാളി. മന്ത്രം പഠിപ്പിച്ചു ദാരുകൻ പത്നിയെ യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായി. മന്ത്രം മുടങ്ങാതെ ചൊല്ലിയാൽ ദാരുകൻ യുദ്ധക്കളത്തിൽ അജയ്യനാകും. പാടില്ല ദീപരഹസ്യമാകും മന്ത്രം പാടില്ല മറ്റൊരു കാതറിയാൻ. മന്ത്രം ജപിക്കയായി പത്നി മനോദരി കാന്തൻ പടക്കളം പൂകിയപ്പോൾ അലറി വിളിച്ചു മതിച്ചു കൊണ്ടങ്ങനെ കാളിയോടെ ടങ്ങു മുട്ടിയിടുമ്പോൾ വീരനാം ദൈത്യന്റെ തലയറുത്തിയിടുവാനാകാതെ സങ്കരം നീണ്ടു നിൽക്കേ ശ്രീ പരമേശ്വരൻ കാളിക്കു തോന്നിച്ചു ദാരുക പത്നി തൻ മന്ത്രലബ്ധി. മായയാൽ ചെന്നു മനോദരി ചാരത്ത് ബ്രാഹ്മണ സ്ത്രീയായി ഭദ്രകാളി. കളവായി ദുരിതങ്ങളൊക്കെ പറഞ്ഞവൾ ദാരുക പത്നി തൻ തോഴിയായി. കാളിയിൽ പാവം മനോദരി വിശ്വാസമർപ്പിച്ചു വാണിടുമ്പോൾ കാളി തൻ കാതിൽ മന്ത്രരഹസ്യങ്ങൾ ചൊന്നാൾ മനോദരി നിഷ്കളങ്കം. ദാരുകൻ തന്നുടെ തലയറുത്തിയിടിനാൾ മന്ത്രത്തിൻ സിദ്ധിയാൽ ഭദ്രകാളി. പെട്ടു ചതിയെന്നറിഞ്ഞു മനോദരി ചെയ്താൾ തപസ്സന്നു ധൂർജടിയേ. പ്രത്യക്ഷനായി തൻ താളി വിയർപ്പേകി ദാരുക പത്നിക്ക് ഗംഗാധരൻ. തൂക്കിനാൾ ക്രോധത്താൽ കാളി ശരീരത്തിൽ ആ വിയർപ്പൊക്കെ മനോദരിയും. ആപാദചൂടം വസൂരിക്കുരുക്കളാൽ ദേവിയുമപ്പോൾ അവശയായി. ശംഭുവിൻ കാതിൽ നിന്നപ്പോൾ പിറന്നൊരു ഖണ്ഡാ കർണൻ സഹോദരിക്ക്. ആശ്വാസമേകിയ കറ്റി കുരുക്കളും കാളിയോ സന്തുഷ്ടയായി മാറി. കോപിഷ്ടയായ അംഗഭംഗം വരുത്തിനാൾ ദാരുക പത്നിയെ ഭദ്രകാളി. ശംഭുവിൽ നിന്നും വിയർപ്പൊക്കെയും വാങ്ങി പെണ്ണിന്റെ മെയ്യിൽ തളിച്ചുവിട്ടു. തേരവൾ കേകി വസൂരിമാല പിന്നെ ചാരത്തു തന്നെ കൂടിയിരുത്തി. നിഗ്രഹാനന്തരം ശാന്തയായി കാണുന്ന ദേവി സ്വരൂപമല്ലോ. ശ്രീ കുരുംബക്കാവിൽ വാഴും ഭഗവതി ശ്രീഭദ്രകാളിയാം ലോകാംബിക. ഭ
ഭാർഗവരാമൻ മഹാമേരു ചക്രത്തിൽ അമ്മയെ കാവിൽ പ്രതിഷ്ഠ ചെയ്തു. പിൽക്കാലം കാടായി മാറിയ കാവിലെ ദേവി ചൈതന്യം കണ്ടറിഞ്ഞ് ശങ്കരാചാര്യർ ശ്രീചക്ര മധ്യത്തിൽ അമ്മയെ വീണ്ടും പ്രതിഷ്ഠ ചെയ്തു. പിന്നെയും കാലം കടന്നപ്പോൾ കാവിതു പിന്നെയും ഘോരമാം കാനനമായി. കാടു തെളിക്കുവാൻ വന്ന മലയത്തി കണ്ടൊരുവാളും ചിലമ്പുമന്ന് വാളും ചിലമ്പുമെടുക്കവേ മലയത്തി അലറി ഉറഞ്ഞങ്ങു തുള്ളിപ്പോയി. ശ്രീ പരമേശ്വര ക്ഷേത്രത്തിൽ വാളും ചിലമ്പുമിട്ടെങ്ങോ മറഞ്ഞു പിന്നെ ആ ശിവക്ഷേത്രമാണിന്നു കൊടുങ്ങല്ലൂരമ്മ വാഴുന്നൊരു പുണ്യക്ഷേത്രം. വടക്കോട്ടു ദർശനമേകി ഭഗവതി അനുഗ്രഹമേകുന്നു സർവർക്കുമേ. ആ ദിവ്യ കാരുണ്യധാരയിൽ മാനസം ഭക്തി സമുദ്രമായി മാറിടുന്നു. ഭരണിക്കു ജന്മനാളുത്സവം മകരത്തിൽ ദേവിക്കു താലപ്പൊലി. നവരാത്രി പൂജയും സരസ്വതി പൂജയും സാഘോഷമാചരിക്കുന്നിവിടെ. വാളും വടിയുമെടുത്തു ചുവന്ന താം കച്ചയുടുത്തു ചിലങ്ക കെട്ടി. ഭക്തജനശതലക്ഷങ്ങൾ തുള്ളിക്കൊണ്ടെത്തുന്നു കാവിലേക്കാത്ത മോദം. മകരത്തിൽ സംക്രമ നാളിൽ ഭഗവതി സർവാഭരണ വിഭൂഷിതയായി. ഏവർക്കും നന്മകളേകി അഹോരാത്രം ദർശനം നൽകുന്നു ലോകാംബിക. ദേവി തൻ കോലമെഴുന്നള്ളിച്ചിടുന്ന താലപ്പോലി കാഴ്ച കൺകുളിർക്കും. നവരാത്രി ഉത്സവ പൂജകളൊക്കെയും സപ്തമാതൃക്കൾ തൻ ശ്രീകോവിലിൽ. മേടമാസത്തിലെ കാർത്തിക നാളില് കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ചാന്താട്ടം. കലശത്തിനുള്ളിലെ പൂജിച്ച ചാന്തിനാൽ അഭിഷേകം ചെയ്യുന്നു വിഗ്രഹത്തിൽ. കർക്കിടകമൊന്നു തൊട്ടേഴു നാളമ്മ തൻ ദർശന സൗഭാഗ്യം അത്യുത്തമം. കൊടിമരമില്ലാത്ത കാവിലെ അമ്മയ്ക്ക് പൂജ കഴിക്കുന്നു രടികളല്ലോ. അറയുണ്ട് പടിഞ്ഞാറെ നടയിൽ രഹസ്യമാമറയ്ക്കുള്ളിലാണു ശ്രീമൂലസ്ഥാനം. അറയ്ക്കുള്ളിലത്രേ മഹാമേരു ചക്രവും ശങ്കരാചാര്യർ തൻ ശ്രീചക്രവും. സപ്തമാതൃക്കളിൽ ചാമുണ്ടി സങ്കല്പ പൂജയാണിന്നും കൊടുങ്ങല്ലൂരിൽ. ശ്രീ
ശ്രീലക്ഷ്മിയായിട്ടു താലപ്പോലിക്കും മീനഭരണിക്കു ദുർഗയായും കണ്ണകിയായിട്ടും തമ്പ്രാട്ടിയായിട്ടും നാനാ തരങ്ങളിൽ ആരാധിപ്പൂ ശർക്കര പുഷ്പം കദളിപ്പഴം നാളികേരവുമൊത്തുള്ള പുഷ്പാഞ്ജലി ഏറെ പ്രിയങ്കരമായൊരു ദേവിക്ക് വഴിപാടായി നൽകുന്നി ആരാധകർ പള്ളിമേടക്ഷേത്രമുള്ളിൽ പ്രതിഷ്ഠയായി പള്ളിവാടുണ്ട് ചിലമ്പുമൊന്ന് തവിടാടും വഴിപാട് നൽകുമ്പോൾ കാത്തിടും തവിട്ടുമുത്തിയുമുണ്ടിവിടെ നിത്യവും പൂജ നടക്കാത്ത കോവിലിൽ വസൂരിമാലയ്ക്ക് ഗുരുതി പൂജ ഗുരുതി നടക്കുമ്പോൾ ക്ഷേത്രപാലക ക്ഷേത്രത്തിൽ ചമയങ്ങൾ ചാർത്തിടുന്നു ൂറ്റൊന്നു വസ്ത്രമുടുപ്പിക്കും ചാർത്തിയിടും ചന്ദനം ക്ഷേത്രപാലകന് കുംഭഭരണിക്കു കൊടി കയറി മീന തിരുവോണത്തിൽ കോഴിക്കല്ലുമൂടി രേവതി ദീപവും കണ്ടുകൊണ്ട് അശ്വതി ചന്ദനം ചാർത്തി നടയടച്ചു തൃക്കാവു തീണ്ടിയും പൂയം നടതുറപ്പുത്സവാഘോഷം കൊടുങ്ങല്ലൂരിൽ ആനയും അമ്പാരിമില്ലാതെ ആചരിച്ചിടുന്ന മീനഭരണി കേമം നാട്ടിൽ നിന്നും മാറു നാട്ടിൽ നിന്നും ഭക്തലക്ഷങ്ങളെത്തുന്നു ധ്യാനപൂർവം ശാന്തസ്വരൂപിണി ദാരുക നിഗ്രഹം ചെയ്തൊരു ഭാവത്തിൽ ഉഗ്രയാകും ഭരണി മഹോത്സവാഘോഷത്താലമ്പലം യുദ്ധക്കളത്തിനു തുല്യമാകും പടയാളികൾ പോലെ ആർത്തു വിളിച്ചു കൊണ്ടോടിയടുക്കുന്നു ഭരണിക്കാരും നിലപാടു തറയിൽ നിന്നനുവാദമേകിക്കൊണ്ടൊരു പട്ടു കുടനീർത്തും വലിയ തമ്പ്രാൻ താനാരോ തന്നാരോ പാടിക്കൊണ്ടപ്പോഴേ ഭരണിക്കാർ ആർപ്പോടെ കാവു തീണ്ടും ഭരണിപ്പാട്ടെങ്ങുമുയരും വടികളി ക്ഷേത്രത്തിനുള്ളിൽ വലിച്ചെറിയും അശ്വതി തൃക്കാവു തീണ്ടല് കാണുവാൻ വിശ്വം മിഴി നട്ടു നിൽക്കും അപ്പോൾ തള്ളയ്ക്കു പന്തൽ വീരിക്കുന്ന കേട്ടാവിൽ സാന്നിധ്യമേകുന്ന ഭദ്രകാളി വേതാള കണ്ഠസ്ഥിതേ ദേവി നിർമ്മലെ ചേതോ ഹരിപദം കുമ്പിടുന്നേൻ നേരായ മാർഗത്തിലൂടെ നയിക്കുവാൻ കൊടുങ്ങല്ലൂരമ്മയെ കുമ്പിടുന്നേൻ ഏതെന്നറിയാത്ത പൂർവജന്മത്തിൽ ഞാൻ ചെയ്തൊരു സൽക്കർമ്മമായിരിക്കാം ഈ സൽ
സന്നിധാനത്തിൽ ഇന്നു വന്നെത്തുവാൻ ഭാഗ്യം ലഭിച്ചതൻ തമ്പുരാട്ടി. കാളി മഹാകാളി ശങ്കര നന്ദിനി നാളികലോചന കൈതൊഴുന്നേ.